MJ.com in the Pudir episode like Sogadam. Kaya class in the multiplication theorem, I bend the better problem on the chair in the multiplication of additionum or a sumayum or a problem than a vanna enganachian. Additionum, multiplicationum or a sumayum or a problem than a ulitan a virum. Ad enganyan chia and a problem in the Mukumanisilam. Question why is you Nokumanamaka the Manasila can carry an addition ano? Multiplication ആണ് ഇത് രണ്ടും കൂടി കൂടിയതാണെന്നുള്ളത് അപ്പോൾ നമുക്ക് നോക്കാം ഈ പ്രോബ്ലം എന്താണ് എന്നുള്ളത് ഓക്കേ ബോർഡിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എ ബോക്സ് കണ്ടെയ്ൻ 3 റെഡ് ആൻഡ് 7 വൈറ്റ് ബോൾ ഒരു ബോക്സിന്റെ ഉള്ളിൽ 3 റെഡ് ബോളും 7 വൈറ്റ് ബോളും ഉണ്ട് 1 ബോൾ ഈസ് ഡ്രോൺ അറ്റ് റാൻഡം അതിന്റെ ഉള്ളിൽ നിന്നും ആ ബാഗിന്റെ ഉള്ളിൽ നിന്നും ഒരു ബോൾ എടുക്കുന്നു റാൻഡം ആയിട്ട് ഒരു ബോൾ എടുക്കുന്നു ഓക്കേ And in its place, a ball of other color is put into the box. And then you know, a ball is put into the box. Then you pagaram adilek where a ball is put into the box. Other color is put into the box. This is the dependent event. Dependent event is the ball is put into the box. But you can put where a color is put into the box. Okay, dependent event is independent event. Where ball of other color is put into the box. Box into the lake where a color ball work. Now on ball is run. Adi and the in the bag in the ulilinum or a ball at a kuno, a ball at the shesha, then the where a color in the lake work. The where a color in the ornament and the iricum. Red ball ana adi medutta the ingle, white ball adinulilik where a work. A red ball matu achita than a pagaram white ball. White ball ana edkuna the ingle, adinu pagaram e the balladum, red ball. White ball angottane vekkilla ani pagaram red ball kandile wrong at random and in its place a ball of other color is put into the box ennu parayunu oru ball edukkunu aa ballile pagaram mattoru ball adilekku vekkunu aadyam oru ball edukkunu adu white ball aanu ennundengil adinu pagaram adilekku red ball idunu ini red ball aanu edukkunnadengil adinu pagaram white ball edukkunu 10 ball appol adinulle aga 10 ball ullathu njan aayithu red ball edutha red ball maatti vechi adinu pagaram white ball idunu Okay, I will tell you white ball and then a white ball is red ball. Okay, and now one ball is drawn. That's why I will draw a ball at random, from the box. Find the probability that it is red. That's red ball. Now, if you have a ball, you can draw a chance. One is white, one is red. What is red ball? എന്താണ് രണ്ടാമത്തെ റെഡ് ആവാനുള്ള സാധ്യത എന്നാണ് ചോദ്യം രണ്ടാമത്തെ റെഡ് ആവാനുള്ള സാധ്യത എന്താണ് ആദ്യം ഒരു ബോൾ എടുക്കുന്നു ആ ബോൾ എടുക്കുന്നതിന് പകരം വേറൊരു ബോൾ ബോക്സിന്റെ ഉള്ളിലേക്ക് ഇടുന്നു രണ്ടാമത്തെ ഒരു റെഡ് ബോൾ എടുക്കുന്നു അപ്പോൾ അവിടെ ആൻഡ് ഉണ്ട് ഒരേ സമയം രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ആദ്യം ഒരു ബോൾ എടുക്കുന്നു ആൻഡ് രണ്ടാമത്തെ ഒരു റെഡ് ബോൾ എടുക്കുന്നു ഓക്കേ പക്ഷേ ആദ്യത്തെ ബോൾ ഏതാണ് എന്ന് പറയുന്നില്ല അതിന് രണ്ട് സാധ്യത ഉണ്ട് എന്താവാം റെഡ് അല്ലെങ്കിൽ White hour. Up engine verum probability of okay drawing drawing and then a pare edacon drawing. Edinoka drawing either the kunum adium red ball. I the ball red ball drawing red ball. Any or and the other open then a random at the now one ball is drawn on the parade. Random of the winter ball to kuna ball and then red down another parade. Drawing a red ball and drawing first red ball first red ball and second red ball randamathu edukkunna eppolum red ball ennaanu idu oru sadhyathayanu okay allengil or allengil namukku avade thane edale or allengil അടുത്ത സാധ്യത എങ്ങനെയാ ആദ്യത്തെ ബോൾ ഏതാണെന്ന് പറയുന്നില്ല രണ്ടാമത്തെ ബോൾ എപ്പോഴും റെഡ് ആണ് ആദ്യത്തെ ബോൾ റെഡ് ബോൾ എടുത്തു എടുത്താൽ അതിന് പകരം അതിനുള്ളിലേക്ക് ആരെ ഇട്ടിട്ടുണ്ടാവും വൈറ്റ് ബോൾ എടുത്തിട്ടുണ്ടാവും അടുത്ത എന്തായിരിക്കും അപ്പോൾ ഓർ ഫസ്റ്റ് ഈസ് വൈറ്റ് വൈറ്റ് ബോൾ ആയിരിക്കാം ഫസ്റ്റ് ഈസ് വൈറ്റ് ബോൾ ആൻഡ് രണ്ടാമത് അപ്പോൾ തന്നെ രണ്ടാമത് എടുക്കുന്നുണ്ട് അത് ഏതെന്നാണ് സെക്കൻഡ് ഈസ് റെഡ് ബോൾ ഇനി സാധ്യത ഉണ്ടാ ഇല്ല ഇനി സാധ്യത ഉണ്ടായിരുന്നു ഇവിടെ യെല്ലോ ഒന്നും കൂടി ഉണ്ടെങ്കിലോ റെഡ് ഓർ യെല്ലോ ബോൾ മൂന്ന് ബോൾ ഉണ്ടായിരുന്നെങ്കിലോ അപ്പോൾ മൂന്നാമത് ഒന്നും കൂടി വരും എന്താ പ്രോബബിലിറ്റി ഓഫ് എങ്ങനെ വരും
probability of or എന്നിട്ട് അടുത്ത സാധ്യത നമുക്ക് ഏതാ or എങ്ങനെ വരും or പറഞ്ഞോളെ or അടുത്ത സാധ്യത എങ്ങനെ വരും first is yellow രണ്ടാമത്തെ മൂന്നാമത്തേത് yellow ആവാം yellow ball and second is red രണ്ടാമത്തേത് red തന്നെ രണ്ടാമത്തെ എപ്പോഴും red ആണ് എന്ന് അവിടെ പറയുന്നുണ്ട് ആദ്യത്തെ ഏതാന്ന് പറയുന്നില്ല അതുകൊണ്ട് നമ്മൾ or ഇട്ട് or ഇട്ട് പറഞ്ഞു ഓക്കേ അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞോളെ ഫസ്റ്റ് റെഡ് ബോൾ ആവാനുള്ള സാധ്യത എത്രയാണ് probability of drawing red ball ആദ്യത്തെ റെഡ് ബോൾ ആവാനുള്ള സാധ്യത എത്രയാണ് റെഡ് ബോൾ ആകെ മൂന്നെണ്ണം ഉള്ളത് ആകെ ബോളുകളുടെ എണ്ണം പത്താണ് മൂന്ന് ത്രീ ഡിവൈഡ് ബൈ ടെൻ ഫസ്റ്റ് മൂന്ന് റെഡ് ബോളും സെവൻ വൈറ്റ് ബോളുമാണ് അപ്പോൾ പത്തെണ്ണം ആകെ അതിൽ റെഡ് മൂന്നെണ്ണം ത്രീ ബൈ ടെൻ ആൻഡിൻ്റെ ചിഹ്നം എന്താ അവിടെ ആൻഡിൻ്റെ ആൻഡിൻ്റെ ചിഹ്നം എന്താ ഇൻറ്റു സെക്കൻഡ് റെഡ് ബോൾ ആവാനുള്ള സാധ്യത എത്രയാണ് അപ്പോൾ ആദ്യത്തെ ബോള് റെഡ് ബോൾ ത്രീ ബൈ ടെൻ ഓക്കെ ആൻഡ് സെക്കൻഡ് ഈസ് റെഡ് ബോൾ രണ്ടാമത്തെ റെഡ് ബോളാണ് ആദ്യത്തെ ഇവിടെ ഒരു ക്ലോസ് പറഞ്ഞിട്ടുണ്ട് എന്താ ആദ്യത്തെ ബോൾ എടുത്തതിന് പകരം നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുന്നത് വേറൊരു ബോളാണ് അപ്പോൾ ആദ്യത്തെ എടുത്ത റെഡ് ബോൾ ആണ് എന്നുണ്ടെങ്കിൽ ആ റെഡ് ബോൾ മാറ്റി വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഏത് ബോളിനിട്ടിട്ടുണ്ട് വൈറ്റ് ബോൾ ഇട്ടിട്ടുണ്ട് വൈറ്റ് ബോൾ അറ്റൻഡ് ആയിട്ടുണ്ട് രണ്ടാമത്തത് ഏതന്നെയാണ് റെഡ് ബോളാണ് അപ്പോൾ ഇവിടെ മൂന്ന് റെഡ് ബോൾ ഉള്ളത് ഞാൻ ആദ്യത്തെ റെഡ് ബോൾ ആയതുകൊണ്ട് ആ റെഡ് ബോൾ മാറ്റി വെച്ചു അതിന് പകരം ഞാൻ വൈറ്റ് ബോൾ ഇട്ടു അപ്പോൾ മൂന്നുള്ള റെഡ് ബോൾ എത്രയായി രണ്ടായി കുറഞ്ഞിട്ടുണ്ടാവും പക്ഷേ ആകെ ബോളുകളുടെ എണ്ണം എത്ര തന്നെയുണ്ട് പത്ത് കാരണം എന്താ ഈ റെഡ് ബോൾ എടുത്തു വെച്ചതിന് പകരം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആരെ വെച്ചിട്ടുണ്ട് വൈറ്റ് ബോൾ വെച്ചിട്ടുണ്ട് ഓക്കെ അപ്പോൾ റെഡ് ബോളിൻ്റെ എണ്ണം മൂന്നുള്ളത് എത്രയായി രണ്ടായി ഓക്കെ ഇതൊരു ചാൻസാണ് നീ ഓർ എന്ന് പറയുന്നുണ്ട് ഓറിൻ്റെ ചിഹ്നം എന്താ ഓറ് വന്നാൽ പ്ലസ് ആൻഡ് വന്നാൽ ഇൻറ്റു അപ്പോൾ ഓറ് പ്ലസ് ഇനി ഫസ്റ്റ് ഈസ് വൈറ്റ് ബോൾ ആദ്യത്തത് വൈറ്റ് ബോളാണ് ആദ്യത്തെ വൈറ്റ് ബോൾ ആകുമ്പോൾ എത്ര വൈറ്റ് ബോൾ ഉണ്ട് ഏഴ് വൈറ്റ് ബോൾ ഇനി അടുത്ത ചാൻസാണ് കേട്ടോ ഇനി വീണ്ടും തന്നെ ആയി മൂന്ന് റെഡും ഏഴ് വൈറ്റ് ബോളായി ഓർ എന്ന് പറഞ്ഞാൽ അടുത്ത ചാൻസ് പറയാണ് അപ്പോൾ മൂന്ന് റെഡും ഏഴ് വൈറ്റും ആയി രണ്ടാമത് എടുത്തപ്പോൾ ഇവിടെ രണ്ട് റെഡും എട്ട് വൈറ്റും ആയിരുന്നു ഇനി അങ്ങനെയല്ല ഉണ്ടാവുക നേരെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് തന്നെ പോയി ഇനി വേറൊരു സാധ്യതയാണ് പറയുന്നത് അതുകൊണ്ടാണ് ഓറിട്ടത് ഒരേ വേറൊരു സാധ്യത മൂന്ന് റെഡ് ബോളും ഏഴ് വൈറ്റ് ബോളും അപ്പോൾ ആദ്യത്തെ വൈറ്റ് ബോളാണെങ്കിൽ എത്ര വൈറ്റ് ബോൾ ഉണ്ട് പത്തിൽ സെവൻ ബൈ ടെൻ ആ പത്തിൽ ഏഴിൽ പത്തെണ്ണം ഉണ്ട് ഓക്കെ പത്തിൽ ഏഴെണ്ണം ഉണ്ട് ആൻഡ് ആൻഡിൻ്റെ ചിഹ്നം എന്താ ആൻഡ് ഉണ്ട് ഇവിടെ ആൻഡിൻ്റെ ചിഹ്നം ഇൻറ്റു ആൻഡ് വന്നു കഴിഞ്ഞാൽ ഇൻറ്റു ഇടണം എന്നിട്ട് എന്താ പറഞ്ഞിരിക്കണേ ആൻഡ് സെക്കൻഡ് ഈസ് റെഡ് ബോൾ രണ്ടാമത്തത് റെഡ് ബോൾ ആണെങ്കിൽ എന്തായിരിക്കും അപ്പോൾ ആദ്യത്തെ വൈറ്റ് ബോളാണ് എടുക്കുന്നതെങ്കിൽ ആ വൈറ്റ് ബോൾ മാറ്റി വെച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട് ആദ്യത്തെ ബോൾ മാറ്റി വെച്ചിട്ട് അതിന് പകരം മറ്റൊരു കളർ ബോക്സിലേക്ക് ഇടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അപ്പോൾ ആദ്യത്തെ വൈറ്റ് ബോളാണ് ഞാൻ ആ വൈറ്റ് ബോൾ മാറ്റി വെച്ചു ആ വൈറ്റ് ബോളിന് പകരം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു റെഡ് ബോൾ ഇട്ടു അപ്പോൾ മൂന്ന് റെഡ് ബോളാണ് ഇപ്പോൾ അവിടെ ഉള്ളത് വൈറ്റ് ബോൾ മാറ്റി വെച്ച് അതിന് പകരം ഒരു റെഡ് ബോൾ ഇട്ടപ്പോൾ റെഡ് ബോളിൻ്റെ എണ്ണം എത്രയായി മൂന്നുള്ള റെഡ് ബോൾ എത്രയായിട്ടുണ്ടാവും നാലായിട്ടുണ്ടാവും ഞാൻ ആദ്യം എടുത്തത് വൈറ്റ് ബോൾ ആ വൈറ്റ് ബോൾ ഞാൻ മാറ്റി വെച്ചു അപ്പോൾ വൈറ്റ് ബോളിൻ്റെ എണ്ണം ഏഴുള്ളത് എത്രയായി ആറായി കുറഞ്ഞു എന്നിട്ട് ഞാൻ അതിന് പകരം ഒരു റെഡ് ബോൾ മറ്റൊരു കളർ ബോക്സിലേക്ക് ഇടുന്ന പറഞ്ഞു മറ്റൊരു കളർ ഏതാ റെഡ് ബോൾ റെഡ് ബോൾ ഞാൻ അതിലേക്ക് ഇടുമ്പോൾ മൂന്നുള്ളത് എത്രയാവും നാലാവും അപ്പോൾ എത്ര വരും ഫോർ ബൈ ടെൻ എന്ന് വരും ഫോർ ബൈ ടെൻ അപ്പോൾ ഇതെങ്ങനെ വരും ത്രീ ഇൻറ്റു ടു ഗുണിക്കാം ആദ്യം ഗുണിക്കാം ത്രീ ഇൻറ്റു ടു സിക്സ് ടെൻ ഇൻറ്റു ടെൻ ഹൺഡ്രഡ് ഓക്കെ അപ്പോൾ ഇവിടെ ഇതിനുള്ളിൽ ഗുണിച്ചു പ്ലസ് ഏഴ് ഇൻറ്റു നാല് നാല് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് നാല് ഇരുപത്തി എട്ട് ഇരുപത്തെട്ട് ഡിവൈഡ് ബൈ ടെൻ ഇൻറ്റു ടെൻ എത്ര വരും ഹൺഡ്രഡ് ഛേദങ്ങൾ തമ്മിൽ തുല്യമാണ് തുല്യമാവുമ്പോൾ എന്ത് ചെയ്താൽ മതി നൂറ് ഇൻറ്റു നൂറ് ആയിരം മുകളിലുള്ള തമ്മിൽ ഗുണിക്കുക സിക്സ് ഇൻറ്റു ട്വൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും അറുപതും അറുപതും നൂറ്റി ഇരുപതും എട്ടും എട്ട് മിനിറ്റേ അപ്പോൾ എത്ര വരും നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ അല്ല സോറി ഗുണിക്കല്ലല്ലോ കൂട്ടാണല്ലോ ചെയ്യേണ്ടത് സോറി നൂറ് നൂറ് പ്ലസ് നൂറ് എന്ന് പറഞ്ഞാൽ സോറി കൂട്ടലാണ് അപ്പോൾ എങ്ങനെ കൂട്ടേണ്ട നൂറ് രണ്ട് പിന്നെ കൂട്ടുകയാണ് രണ്ടിടത്തും ഛേദങ്ങൾ തമ്മിൽ തുല്യമാണ് ഛേദങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ സിക്സ് ബൈ ഹൺഡ്രഡ് പ്ലസ് ട്വൻറ്റി എയ്റ്റ് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് എന്നാണ് ഇനി രണ്ടും കൂടി നമുക്ക് കൂട്ടി നോക്കാം നൂറ് രണ്ട് ഛേദവും തമ്മിൽ തുല്യമായതുകൊണ്ട് ഉത്തരത്തിലേക്കും നമ്മൾ അതേ ഛേദം എടുത്ത് എഴുതും എത്രയാണ് നൂറ് മുകളിലുള്ളത് തമ്മിൽ പരസ്പരം കൂട്ടും ആറും ഇരുപത്തി ഇരുപത്തി എട്ടും കൂടിയും കൂട്ടിയാൽ എത്ര വരും ആറ് ഇരുപത്തെട്ടും കൂടിയും കൂട്ടിയാൽ തേർട്ടി
Addition and plus multiplication under random good in the question. Then, in a very another noca, render Santa the glove and die the Gondana of addition another, Alata Gaisel multiplication and a carnary bolo to other Kaina to the bolo to the Varnale, out of random good you array some way, where an upper multiplication and where another. Randamother is Sad, Adimed the bowl, Edan and the Pariata the Gond, Randamother is Sadi the Inde, a Sadi the Ingood in Kutia Pulana of Dendu another, addition plus multiplication another.